ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റുള്ള നാടൻ ബോട്ടി ഫ്രൈ ആണ്. അപ്പോൾ 1 കിലോ ബോട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കടയിൽ നിന്ന് ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ടും കിട്ടും, പക്ഷെ നമുക്ക് ഇനി ഇതുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാതെ മേടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കട്ട് ചെയ്യാതെ മേടിച്ചതാണ്. പക്ഷെ ഇതുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഫുൾ ക്ലീൻ ആയിരുന്നു. ഇനി ഇത് കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ തിളച്ച വെള്ളമൊഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കും. ഇത് കപ്പൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ ഇരുന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് വരട്ടിയാലും ഫ്രൈ ആക്കിയാലും നല്ല ടേസ്റ്റാണ്. ഫ്രൈ ആക്കിയാലാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത ശേഷം കുറച്ച് തിളച്ച വെള്ളമൊഴിച്ചിട്ട് അതിലൊന്ന് കഴുകിയിട്ട് വൃത്തിയാക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വെള്ളം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 ഏലക്ക, ഒരു 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ടവ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പെപ്പർ ചേർത്ത് കൊടുക്കാം. അപ്പം നാടൻ കുരുമുളകാണിത്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഒരു നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇവെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കഴുകി വൃത്തിയാക്കിയ ബോട്ടി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അത് പകുതിയേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ബാക്കി പകുതി നമുക്കിത് ഫ്രൈ ആക്കുമ്പോൾ എടുക്കാനാണ്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി അവ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി കൂടുതൽ ചേർക്കണ്ട, ഒരു മല്ലിയുടെ കുത്തൽ വരും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക. ഈ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇവെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് കുറച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇതിന് മുന്നേ നന്നായിട്ട് വെള്ളം പൊങ്ങി വരും. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റൗവിൽ വെച്ച് കത്തിക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് അതിൻ്റെ വെയിറ്റ് ഊരിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. കാരണം നമുക്കിതൊന്ന് തിളച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെയിറ്റ് വെച്ച് വേവിക്കാം. വെള്ളം പറന്നിട്ടില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അടിക്ക് പിടിക്കാതെ വെക്കാൻ. ഇനി നമുക്ക് കുക്കറിൻ്റെ അടുപ്പ് വെച്ച് വേവിച്ചിട്ട് ഒരു 8 വിസിൽ വരുന്ന വരെ നന്നായിട്ട് വേവിച്ച് കൊടുക്കാം. എട്ട് മുതൽ 10 വിസിൽ വരെ ഇത് വേവിക്കേണ്ടി വരും, എന്നാലേ നന്നായിട്ട് വേവുള്ളൂ. ഇപ്പോൾ 8 വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി ആവി എല്ലാം പോയ ശേഷം നമുക്കിത് തുറന്ന് നോക്കാം.
അവയെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, കുറച്ച് വെള്ളമുള്ളൂ. അത് നമുക്കിനി ഫ്രൈ ആക്കുമ്പോൾ അത് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലിൽ ഇത് ഫ്രൈ ആക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചതച്ച ഐറ്റംസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വലിയ ഉള്ളി ഇതിലേക്ക് ചേർക്കണം എന്നുള്ളവർക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ വലിയ ഉള്ളി ചേർക്കുന്നില്ല. ഇത് ഡ്രൈ ഫ്രൈ ആക്കുന്നതാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം. വലിയുള്ളി ചേർത്ത് കൊടുത്താലും ഡ്രൈ ഫ്രൈ ആക്കാം, പക്ഷേ ഇത്രയും മസാല മതി. ഇനി ഇതിലേക്ക് കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക്. ഇതെല്ലാം നമ്മൾ വേവിക്കുമ്പോൾ ചേർത്തോണ്ട് അധികം മസാല ഇനി ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൽ തന്നെ എല്ലാ മസാലയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചത്. ഇനി നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ലാസ്റ്റ് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി, അപ്പോൾ നല്ലൊരു മണം കിട്ടും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും, ബോട്ടി ഇഷ്ടമല്ലാത്തവർക്കും ഇതുപോലെ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ഇഷ്ടമാവും. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.